നമസ്കാരം ഇന്നത്തെ 10 പ്രധാന വാർത്തകളിലേക്ക് യുകെയിലെത്തുന്ന അനധികൃത കുടിയേറ്റക്കാരെ മനുഷ്യത്വത്തിന്റെ പേരിൽ സഹായിക്കാൻ ശ്രമിച്ചാൽ ഇനി കനത്ത പിഴ നൽകേണ്ടി വരും അനധികൃത കുടിയേറ്റക്കാർക്ക് ജോലി നൽകുകയോ മുറി വാടകയ്ക്ക് നൽകുകയോ ചെയ്യുന്നതിന് പിഴ ഈടാക്കും സ്റ്റുഡന്റ് വിസ നിയമങ്ങളും കൂടുതൽ കർശനമാക്കാൻ ഒരുങ്ങുകയാണ് ബ്രിട്ടീഷ് സർക്കാർ സ്റ്റുഡന്റ് വിസയിലോ സ്റ്റുഡന്റ്സ് ഡിപെൻഡന്റ് വിസയിലോ യുകെയിലുള്ളവർ വർക്ക് പെർമിറ്റിലേക്ക് സ്വിച്ച് ചെയ്യണമെങ്കിൽ കോഴ്സ് പൂർത്തിയാക്കണം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ 3 പാലസ്തീനികളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തി ഇവർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ സൈനികർ വെടിയുതിർക്കുകയായിരുന്നു ഉക്രൈനെതിരെ വീണ്ടും മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും നടത്തി റഷ്യ ക്രൂയിസ് ഹൈപ്പർസോണിക് മിസൈലുകളും ഇറാൻ നിർമ്മിത ഡ്രോണുകളും ഉപയോഗിച്ചാണ് റഷ്യ വ്യോമാക്രമണം നടത്തിയത് 2023 ആദ്യ പകുതി പിന്നിടുമ്പോൾ ദുബായ് സന്ദർശിച്ചു മടങ്ങിയ വിദേശ വിനോദ സഞ്ചാരികളുടെ എണ്ണം 85 ലക്ഷം കടന്നു കോവിഡ് കാലത്തിന് മുൻപുള്ള സന്ദർശകരുടെ എണ്ണത്തെയും ഈ വർഷം മറികടന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭ അംഗത്വം പുനഃസ്ഥാപിച്ചു ഇത് സംബന്ധിച്ച് ലോക്സഭാ സെക്രട്ടേറിയറ്റിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങി ലക്ഷദ്വീപിൽ മദ്യം ലഭ്യമാക്കാൻ ഒരുങ്ങി ഭരണകൂടം പുതിയ കരട് ബില്ലിൽ പ്രതിഷേധവുമായി ദ്വീപ് നിവാസികൾ രംഗത്തെത്തി അന്തരിച്ച നേതാക്കളായ ഉമ്മൻചാണ്ടിയുടെയും വക്കം പുരുഷോത്തമന്റെയും അനുസ്മരണത്തോടെ 15-ാം കേരള നിയമസഭയുടെ 9-ാം സമ്മേളനത്തിന് തുടക്കം കുറിച്ചു സ്പീക്കർ അനുശോചന പ്രമേയം വായിക്കുന്ന സമയം മുഴുവൻ സഭാ അംഗങ്ങളും എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിപ്പിച്ചു തിരുവനന്തപുരം മുതലപ്പുഴയിൽ വീണ്ടും വള്ളം മറിഞ്ഞു അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കില്ല ലീഗ് കപ്പ് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ച് ഇന്റർ മിയാമി ഇരട്ട ഗോൾ നേടി മെസ്സി ടീമിന് കരുത്ത് പകർന്നു ഇന്നത്തെ 10 പ്രധാന വാർത്തകളാണ് നിങ്ങൾ ഇതുവരെ കേട്ടത് കൂടുതൽ വാർത്തകൾക്കും വിശദ വിവരങ്ങൾക്കുമായി ആനന്ദ് ടിവി UK ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടാതെ ആനന്ദ് ടിവി ചാനലിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് സൗജന്യമായി ആസ്വദിക്കും